എങ്ങോട്ട് എടുക്കാം. ഇനി ഒരുപാട് സാധനങ്ങൾ പോലെ സ്നേഹാണ് ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. എന്റെ പൈസ ഡള്ളാണ്. വെൽക്കം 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 ബാക്ക് ടു മൈ ചാനൽ അൺബോക്സിംഗ് ഡ്യൂഡ് ഗൈസ്. എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കാൻ വിശ്വസിക്കുന്നു. സോ ഇന്ന് ഞാനും ഡ്യൂഡി ഇമ്മയും കൂടി നേരെ ലുലുക്ക് പോവാണ്. കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഡ്യൂഡി മാറ്റുകയാണ്, ഞാനും ജസ്റ്റ് ഒന്ന് മാറ്റണം, കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ആക്കാണ്ട്. ഇന്ന് നമ്മളെ പുതിയ വീട്ടിലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പൊ അതിന് വേണ്ടിയാണ് പോകുന്നത്. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് കാണാം. റെഡി 1 2 3 ഗതപ്പതാക്കണ. ഞാൻ പെട്ടെന്ന് മാറ്റി ഇതാക്കണ. ഡ്യൂഡി ഉണ്ട്. സേ ഹലോ ഗൈസ്. അപ്പൊ നമ്മൾ നേരെ ലുലുലേക്കാണ്. ലുലു കുറച്ച് ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞോ, ഷോപ്പിങ്ങിന് എന്തൊക്കെയാണ് വേണ്ടത്? പക്ഷെ ഞാനൊരു പെർട്ടിക്കുലർ സാധനം വാങ്ങാനാണ് പോകുന്നത്. പിന്നെ ഇവിടെ വെറുതെ കൂടെ കൊണ്ടുപോകാണ്. ഗൈസ് അതൊക്കെ ഉണ്ട് ഗൈസ്. കുറച്ച് ഒരു സംഭവമാണ്. അതെന്തായാലും അത്യാവശ്യമാണ് ഒരു വീട്ടിലേക്ക്. ഓക്കെ, ലെറ്റ്സ് ഗോ. നമ്മൾ അങ്ങനെ ലുലുവിൽ എത്താനായി. നമ്മൾ ഒരുപാടായില്ല വന്നിട്ട് ലുലുവില്. നമ്മൾ രണ്ടാളും ഒരുമിച്ചിട്ടോ. ഇക്ക ട്രിപ്പ് പോയപ്പോ ഞാൻ ഇമ്മി വന്നിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ വന്ന് ഞാൻ ട്രിപ്പ് പോകുമ്പോ മൊത്തം ചില്ലിങ് ആണ് ഗൈസ്. പോലെ അവിടൊക്കെ പോകുന്ന എന്തൊക്കെ നമ്മളിപ്പോ വീട്ടിലിരിക്കുന്നേ. ഓ ശരി എന്നാ. നമ്മൾ ഇന്ന് അവിടെ എത്തുവോ? ഫുള്ള് ബ്ലോക്ക് ആണ്. നമ്മൾ അങ്ങനെ കേറി അങ്ങനെയൊക്കെ എത്തി. നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ട്രാഫിക് പോയില്ലേ? നമ്മൾ പാർക്ക് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ആൾക്കാരുണ്ട് തോന്നുന്നില്ല. ഇന്ന് കുറവാണോ? ഞാനും വന്നപ്പോ ആൾക്കാർ കുറവായിരുന്നു കേട്ടോ. ഡ്യൂട്ടി ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയിട്ടതൊക്കെ ഇമ്മക്ക് ബാക്കുന്ന സീറ്റ്. ഭയങ്കര സ്നേഹാണ്. ഇമ്മ ഇപ്പൊ നമ്മൾ ഓറയിൽ കയറിയ പരിചയമാണല്ലോ. അപ്പൊ ഇമ്മ എപ്പ ഈ കാറ് കയറിയാലും ബാക്കിൽ ഡോർ നോക്കുന്നത് അവിടെ പോയത് സംഭവം. ഇനി ബാക്കിൽ ഡോറില്ലല്ലോ, ഡ്യൂട്ടി ഇറങ്ങിയാലേ അമ്മക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ. അതാണ് അവസ്ഥ. കഴിച്ചപ്പോ ഞാൻ കാർ ഇവിടാണ് നിർത്തി ജസ്റ്റ് ലോക്കാക്കാം പോലെ ഞങ്ങളെ. ഓക്കെ കഴിച്ചപ്പോ നമ്മൾ ആദ്യം തന്നെ കയറി പോണത് ലുലു കണക്റ്റിലേക്കാണ്. അവിടെ എന്താ വാങ്ങാനുള്ള ഞങ്ങൾക്കറിയോ ഗൈസപ്പോ നമ്മള് ഇവിടെ ആദ്യം തന്നെ വന്നത് ഗ്യാസിന്റെ സ്റ്റവ് അതറിയില്ലല്ലേ. ഗ്യാസ് അടുപ്പിന്റെ സ്ഥലത്താണ്. ഇവിടെ ഓരോരോ സംഭവങ്ങളുണ്ട്. വേറെ സ്റ്റവ്, എന്റെ അമ്മോ, പല പല സംഭവങ്ങളുണ്ട്. സോ നമുക്ക് മുകളിലുള്ള തന്നെ വേണല്ലേ. ഇതിനൊക്കെ എത്ര റേറ്റ് നോക്കിയാ? 41. എന്ത് എവിടെ? അതാ അതിൻ്റെതാ. 27 കൂരിട്ട് ഗൈസ്. അപ്പൊ നമ്മള് ഡെക്കറേറ്റ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ കൂടി നോക്കുകയാണ്. യെസ്, നൈസ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. യെസ് യെസ് യെസ്. എന്തുണ്ടെങ്കിൽ എന്റെ ഫേസ് ഡള്ളാണല്ലോ കുറച്ച്. എന്താ പറയുക, എനിവേ കുറെ സംഭവങ്ങളുണ്ട്. ഏതെങ്കിലുമൊക്കെ നോക്കി എടുക്കണം അല്ലേ. പിന്നെ ഇതൊക്കെ പിന്നുള്ള ദിവസം വന്നെടുത്താ പോരെ. ഇപ്പൊ ഒക്കെ കൂടി അല്ലേ അമ്മ? ഇതൊക്കെ കൂടി എടുത്തിട്ട് കാര്യമില്ല, ഒന്നുകൂടി നോക്കിയിട്ട് എടുത്താൽ മതി. ഓൺലൈനും കൂടി ഒന്ന് നോക്കണം അല്ലേ. എന്നിട്ടാണ് കുറച്ച്, എന്നാലും ഉണ്ടാവും, കുഴപ്പമില്ല. പല പല സംഭവങ്ങളുണ്ട്. ഇത് ഞാൻ പോകുന്ന റിസോർട്ടുകളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അതെ യെസ്, പക്ഷെ ഓരോ നോക്കുന്നുണ്ട്. അത് വാങ്ങാം. അത് വെറുതെ ഷോക്ക് വെക്കണ കേട്ടോ, വേറെ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. ഇതപ്പോ നമ്മൾ ഇതാക്കണ ഇവിടുന്ന് ഒന്ന് എടുത്ത്. ഇതാണ് എടുത്തത്. അതെ അതെ, ഒന്നിതെടുത്ത്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളിയല്ല, നല്ല സംഭവമാണ്. ഞങ്ങൾ ഇതാക്കണ ജസ്റ്റ് ഇപ്പോൾ ഇവിടെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കുകയാണ് എന്താ സംഭവം. നമുക്ക് 2 വേണമല്ലോ കുഞ്ഞോളെ. പക്ഷേ 2 വേണം. തൽക്കാലം ഇപ്പോൾ ഒന്നെടുക്കുകയാണ്, കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. പൊളിയല്ലേ, നൈസല്ലേ. നമ്മളടുത്ത് കിച്ചണിൽ ചേരൂല്ലേ. നൈസ്, പൊളി പോലെ. ആ ബാക്കി അതോ അവർ കേസപ്പോ ഇനി ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. കേസപ്പോ ഇതൊക്കെ നമ്മളൊരു സ്റ്റീലിന്റെ ടൈപ്പ് കൂടി വാങ്ങിട്ടോ. ഇങ്ങനത്തെ ഒന്നും കൂടി വാങ്ങി. ഇത് നമുക്ക് വർക്ക് ഏരിയയിൽ വെക്കാനല്ലേ. ഇതിലായിരിക്കും ഫുൾ ടൈം പണി. സോ വർക്ക് ഏരിയയിൽ വെക്കാൻ വേണ്ടിട്ട്. അതെ അതെ അതെ, ഒന്നിങ്ങനത്തെ വാങ്ങാം. സോ 2 വാങ്ങിയില്ലേ. ഒന്നും പ്രീമിയം, പിന്നെ ഒന്നിങ്ങനത്തെ നോർമൽ സംഭവം. കേസപ്പോ ഇതാക്കണ ഡ്യൂട്ടി സാധനങ്ങൾ ഉരുട്ടി പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം. അതെ, ഞങ്ങളത് അത്ര ആലോചിച്ചില്ല. മിനി യെസ് യെസ്, ലെറ്റ്സ് ഗോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിന്റെ ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം ആകെ 15,900 അല്ലേ ഞങ്ങളെ. 15,900, ഏകദേശം 17,000 രൂപ അല്ല 16,000 രൂപ ആയിട്ട് ഇത് രണ്ടിനും കൂടി. സോ ബില്ല് തരും, ബില്ലെടുക്കുക. ലെറ്റ്സ് ഗോ ഗൈസ്. ഗൈസ് അപ്പോൾ അതൊക്കെ നമ്മൾ ലിഫ്റ്റിന് വേണ്ടി കാത്തിക്കാണ്. ഓപ്പണേ നടന്നു. ലെറ്റ്സ് ഗോ. കൊള്ളോ ഇടയില്ലേ? -1 അല്ലേ. ഇതാണ് -1. യെസ്,
ലെറ്റ്സ് ഗോ. എനിക്കറിയാം അക്ക എപ്പോഴും കിട്ടുന്ന മാർക്കല്ലേ. ഇപ്പോഴാണ് എന്റെ മുഖം ഒന്ന് കാണുന്നത് കുഞ്ഞുമോളെ. എത്ര നേരായി ഈ മാസ്ക് ഇട്ട് വ്ലോഗ് ചെയ്യാൻ കഴിയില്ലട്ടോ. ഞങ്ങളാ പ്രാന്തിരിക്കണ്ടോ. ആ ഒന്നും കാണുന്നില്ല. കോപ്പ് വരാടി അടുത്തടുത്ത ഇറങ്ങി. അതന്നെ കാർ പാർക്കിംഗ്. നമ്മളെ മിനിയിൽ കൊള്ളുമെന്ന് ഒരു ഐഡിയ ഇല്ല. വമ്പിച്ച മണ്ടത്തരായി പോയിട്ടേ. അതെ നല്ല മണ്ടത്തരായി പോയി ചെയ്തേ. ആ അവർക്കാണ് ഓർമ്മ ഉള്ളത്, നമ്മക്കൊരു ഓർമ്മയില്ല. നമ്മളൊക്കെ വാങ്ങിപ്പോയി കുടുങ്ങായിരുന്നു. പിന്നെ ഓട്ടോ വിളിച്ച് പോകേണ്ടി വരുന്നില്ലേ. മിനി കോപ്പർ ഓറയില്ല. നമ്മളിതാക്കണം അവിടെ കേട്ടോ. നമ്മളെ വണ്ടി അവിടെ. വണ്ടി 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 ഓക്കെ ഒക്കെ മുതിർന്നവർക്കെല്ലാം മനസ്സിലാവും. ഞങ്ങൾ നോക്കേ പോലെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അല്ല പോലെ ആരോടിക്കും ഇങ്ങനെയെങ്കിലും ഒന്ന് പണിയെടുക്കും ഞങ്ങളെ. വിടല്ലേ വിടല്ലേ. ഡ്യൂട്ടി അപാരമായ പണിയായി. ഡ്യൂട്ടി ടെററാണ്. ഡ്യൂട്ടി സ്റ്റിൽ ഡ്രൈവിംഗ്. അവിടേക്ക് അവിടെ നമ്മളെ കാറ്. പിന്നെ ഓറക്കില്ലേ, ഓറക്ക് ആ സൗണ്ട് ഉണ്ടായിരുന്നു. ഇതിന് ആ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് കണ്ടുപിടിക്കാൻ ഭയങ്കര പണിയാണ്. നമുക്ക് അവിടെ ഇട്ടാൻ തോന്നുന്നു. നമ്മളെ മിനിക്കുട്ടൻ എടുത്തത് വേണ്ടല്ലേ. പൊളി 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 പൊളി. കേട്ടപ്പം ഇവിടെ എത്തി. അപ്പൊ നോക്കുമ്പോ സംഭവം എന്താ വെച്ചാല് ഇത് നമ്മളെ ഡിക്കിയിൽ കൊള്ളുമെന്നാണ്. കുഞ്ഞുമോളെ എന്താണ് എന്റെ അഭിപ്രായം? കൊള്ളുമോ? നമ്മൾ പിന്നെ ഫാനും കൂടി ഒക്കെ നമ്മളെ പഴയ ഫാനും സാധനങ്ങളൊക്കെ എടുത്തിട്ട്, പഴയതല്ല പുതിയതാണ്. നമ്മളിപ്പോൾ നേരെ നമ്മളെ പുതിയ വീട്ടിലേക്കാണ് പോകുന്നത്. സോ അതൊക്കെ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഫാസ്റ്റാക്ക് ഡ്യൂട്ടിയാണ് എല്ലാ പണിയും എടുക്കുന്നത്. നമുക്ക് മറ്റേ സ്പോൺസർ കിട്ടിയ ഫാൻ അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടൊരു സംഭവമാണ്. ചെറിയ തലക്കായിട്ട് ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറ്റേക്ക് വേഗം സമയമില്ല. ഉമ്മ അവിടെ ഇരിക്കുക. കുഞ്ഞു അപ്പൊ ഉമ്മ ഒന്ന് ഓട്ടോ നല്ല അളവാ. നല്ല അളവൊക്കെയാ വെക്കണൊക്കെയാ. അല്ല ഒന്ന് നോക്കട്ടെ അവൾ എങ്ങനെ വെക്കാൻ നോക്കട്ടെ. ആ കുഞ്ഞിമോൾ ഡ്യൂടി ഡ്യൂടി. എങ്ങോട്ട്? എന്താ മോളെ ഡ്യൂടി ടെറർ. കൊള്ളോ കൊള്ളോ? യെസ് ഇറ്റ് ഈസ് വാട്ട് ഇറ്റ് ഈസ്. കൊള്ളൂല? കുത്തനെ പറ്റും. ഈ സാധനം കൊണ്ട് നല്ലോണം ഇല്ല ഇത് നല്ലോണം കൊണ്ട് എടുക്കാൻ കഴിയും. നല്ല എടുത്തിട്ട് നോക്കും. അതൊന്നും ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ സാധനം വണ്ടിയിലേക്ക് കയറ്റില്ലേ. വേർത്ത് വലിച്ച് അതിനിടയ്ക്ക് നമ്മളെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് വന്നിരുന്നു ഫോട്ടോ. ഇനി സാധനം വാങ്ങാൻ വരുമ്പോൾ ഇനി കൊണ്ടുവരില്ല. കാര്യം സാധനങ്ങൾ വേണമായിരുന്നു. പക്ഷെ അപ്പൊ അവിടുന്ന് ഒരു പറഞ്ഞപ്പോഴാണ് സ്ട്രൈക്ക് ചെയ്തത്. സ്റ്റാഫ് അല്ലായിരുന്നു, മാനേജറാണ് തോന്നുന്നു. ഓക്കെ എനിവേ നമുക്ക് ഇനി നേരെ വീട്ടിലേക്ക് പോകാം. ലെറ്റ്സ് ഗോ. ഉമ്മ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി. അത് തുറന്നെടുക്കണേ. അപ്പുറത്തൂടെ പോയി വാതിൽ തുറന്നെടുക്കേ. അത് കഴിയുന്നില്ല. എന്തൊരു കഷ്ടാണ്. ഇവരൊക്കെ എങ്ങോട്ടാ കേറി കാറിൽ പോണ്ടേ? ഈ എങ്ങോട്ടാ കേറണം? അങ്ങോട്ട് ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട് രണ്ടും കൂടി. എന്റെ മോനെ കാറ് കയറാൻ ഇത്രയും ടാസ്ക്. രണ്ടും കൂടി കടന്ന് കളിക്കാറുണ്ട്. അവിടെ കയറി ഇവിടെ കയറി മിണ്ടിപ്പോയത്. ആ നിങ്ങളെ വിചാരം പറയും. ഡോറടിക്കണേ. ഈ ഭാഗമാണ് കൊണ്ടുവച്ചത് ഞാൻ വിചാരിക്കണേ. അതല്ല ഞാൻ എന്റെ ഇത് എപ്പോഴും നമ്മൾ ഇലങ്ങനെ അമ്മ കയറി. പക്ഷെ ഞാൻ ഇന്ന് ഇത് തുറന്ന് ആ ഫാൻ വെക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ അവിടെ സാധനം ഇനി പോകാ തീരുമാനം. ഓ പൊളി. നിന്റെ ഉള്ളിൽ നല്ല ശബ്ദല്ലേ. സീന് നമ്മളങ്ങനെ ലുലു ഇറങ്ങി. ഇനി നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്കാണ്. ലുലുമാളെ വീടാ എന്നേക്കും വീടാ. അല്ല ഇനി മിനി എടുത്ത് തരൂല. ഇനി മിനി എടുത്ത് ലുലുല് സാധനം വാങ്ങാൻ വരൂല. ഇതിപ്പോ വീട്ടിലെത്തി. ഞങ്ങൾ വരുമ്പോ കുറച്ച് കരിക്ക് വാങ്ങിയിരുന്നു. സോ കരിക്ക് കുടിക്കായിരുന്നു. ഷൂട്ടിങ് നടന്നില്ല. വീട്ടിലെത്തി. ഇനിയിപ്പോ എന്താ പരിപാടി? മറ്റേ സാധനം ഞാൻ പുതിയ വീട്ടിൽ വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞില്ല. നേരം ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. ഇനിയിപ്പോ രണ്ടാമത് നാളെ മറ്റന്നാളെ പോയിട്ട് പുതിയ വീട്ടിൽ വെക്കാം. കേസ്
കഴിഞ്ഞ് ഇനി ഒരുപാട് സാധനം മേടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓറ തിരികെ വന്നിപ്പോഴാണ് ഓറന്റെ ഒരു ഉപകാരം മനസ്സിലായത്. ഇതൊന്ന് വെച്ച് ഒരുപാട് സാധനം മേടിക്കാനേ, ജസ്റ്റ് ഒന്ന് പോയി വരിക, അതേ മാത്രമേ പറ്റൂ. ഇനി ഓറ എടുത്ത് നമുക്ക് ഒന്ന് പോവാനുണ്ട്, ഒരു ലോഡ് സാധനങ്ങൾ മേടിക്കേണ്ട. എനിവേ ഞാൻ നേരത്തെ പറഞ്ഞ ആപ്പ് ആരും മറക്കണ്ട, താല്പര്യമുള്ള ഡൗൺലോഡ് ചെയ്യുക. CoinD6 എന്നാണ് പേര്. അതുപോലെ തന്നെ കൂപ്പൺ കോഡ് ഉണ്ട്, അൺബോക്സ്ഡുഡ് 100 ഉപയോഗിച്ച് നിങ്ങൾക്ക് 100 rupees ക്രിപ്റ്റോ ക്രെഡിറ്റ് ആവും. സോ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നേരം ചോദിക്കണം. ഓക്കെ, ബൈ.